ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം അജ്ഞാനതിമിരാന്ധസ്യ ജ്ഞാനാഞ്ജനശലാകയ ചക്ഷുരുന്മീലിതം യേന തസ്മൈ ശ്രീഗുരവേ നമഃ. നമോ വിഷ്ണുപാദായ കൃഷ്ണപ്രേഷ്ഠായ ഭൂതലേ ശ്രീമതേ ഭക്തിവേദാന്ത സ്വാമിനിധി നാമിനെ. നമസ്തേ സാരസ്വതേ ദേവേ ഗൗരവാണി പ്രചാരിണേ നിർവിശേഷ ശൂന്യവാദി പാശ്ചാത്യദേശധാരിണേ. ജയ ശ്രീ കൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗരഭക്തവൃന്ദ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ. ശ്രീ ശ്രീ രാധാ ഗോവിന്ദ് ടെമ്പിൾ ഇസ്കോൺ മാംഗ്ലൂരിന്റെ ഈശോപനിഷത്ത് ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഹരേ കൃഷ്ണ. എല്ലാവർക്കും പ്രണാമം. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ പ്രണാമം. ഹരേ കൃഷ്ണ. എല്ലാവർക്കും പ്രണാമം. അപ്പൊ നമ്മൾ ഹരേ കൃഷ്ണ നല്ല ധ്യാന മന്ത്രം നമ്മൾ പഠിച്ചു അല്ലെ? എന്താ പഠിച്ചത്? നല്ല ധ്യാന മന്ത്രം മീനിങ്ങും ശ്ലോകവും പഠിച്ചിട്ടുണ്ടോ? പഠിച്ചോ? പൂർണ്ണമദം പൂർണ്ണമിദം പൂർണ്ണാത് പൂർണ്ണമുദച്യതേ പൂർണ്ണമേവാവശിഷ്യതേ. എന്താ ഇതിന്റെ അർത്ഥം? പൂർണ്ണത്തിൽ നിന്ന് സത്യവും സമ്പൂർണനായ അനേകം പൂർണ്ണങ്ങൾ ഉത്ഭവിച്ചാലും അവിടുന്ന് സമ്പൂർണനായി തന്നെ അവശേഷിക്കുന്നു. അതായത് ഓം പൂർണ്ണമത പൂർണ്ണമിതം പൂർണ്ണാത് പൂർണ്ണമുദച്യതേ പൂർണ്ണസ്യ പൂർണ്ണമാദായ പൂർണ്ണമേവാവശിഷ്യതേ. ഭഗവാൻ പരമസത്യമാണ്, ഭഗവാൻ സത്യമാണ്, സമ്പൂർണനാണ്. ഭഗവാനിൽ നിന്ന് ഉത്ഭവിക്കുന്നതെല്ലാം എങ്ങനെയായിരിക്കും? പരിപൂർണങ്ങളായിരിക്കും. എത്ര പൂർണ്ണങ്ങൾ ഉണ്ടായാലും ഭഗവാൻ എങ്ങനെ തന്നെ അവശേഷിക്കും? സമ്പൂർണനായിട്ട് തന്നെ അവശേഷിക്കും എന്നുള്ളതാണ് ധ്യാന മന്ത്രത്തില് നമ്മൾ പഠിച്ചത്. ഇതിന് നമ്പർ ധ്യാന മന്ത്രം സീറോ മന്ത്രമാണ് പറയുന്നത്. എന്ന് വെച്ചാൽ 1 തൊട്ട് അടുത്ത മന്ത്രം 1 നമ്പർ വരുന്നത് അടുത്തതാണ്. അപ്പൊ അല്ലെങ്കിൽ നമ്മളാ തെറ്റിപ്പോ നിങ്ങൾ പറഞ്ഞതാണ്. അപ്പൊ ഇനി നമുക്ക് ഒന്നാമത്തെ മന്ത്രത്തിൽ പറയാം. അപ്പൊ നമ്മൾ പറഞ്ഞു എല്ലാം ഭഗവാന്റെ ഉടമസ്ഥതയിലുള്ളതാണ്. ഭഗവാൻ പരിപൂർണനാണ്. ഭഗവാനിൽ നിന്ന് ഉത്ഭവിക്കുന്നതെല്ലാം എന്താണ്? പൂർണ്ണമായിട്ടുള്ളതാണെന്ന് പറഞ്ഞു അല്ലെ? അപ്പൊ എല്ലാതും ആരുടെ സൃഷ്ടിയാണെന്ന് മനസ്സിലായി? ഭഗവാന്റെ ആണെന്ന് നമുക്ക് മനസ്സിലായി. എല്ലാം ഭഗവാന്റെയാണ്. ഓഫാക്കുന്നപ്പം കിട്ടുന്നുണ്ട്. ഹരേ കൃഷ്ണ. അതാരത്? കണ്ണൂര്. ഹരേ കൃഷ്ണ. ആദ്യത്തെ ക്ലാസ് കഴിഞ്ഞാൽ ഓഫാക്കും. അപ്പൊ പിന്നെ നമ്മൾ നോക്കുമ്പോഴത്തേക്ക് മാതാജി പേര് വന്നിട്ടില്ലേ? രാധാകൃഷ്ണനാണോ അത്? കണ്ണൂർ. ആ പേര് കണ്ണൂരിൽ നിന്നാണ് വന്നിരിക്കുന്നത്. പ്രഭു ഇത് ലെവൽ 1ന്റെ ക്ലാസ്. ലെവൽ 1 അല്ലേ പ്രഭുന്റെ? അല്ല, ലെവൽ 3. ലെവൽ 3 ആണല്ലോ. ഓക്കെ. പേര് ഞാൻ കണ്ടിട്ടില്ലാത്ത. സോറി, കണ്ണൂരിൽ നിന്ന് കണ്ടോണ്ട് ചോദിച്ചതാ. ഹരേ കൃഷ്ണ. അപ്പോ നമ്മൾ എന്താ പറഞ്ഞത്? അപ്പൊ എല്ലാം ഭഗവാന്റെ സൃഷ്ടിയാണെന്ന് പറഞ്ഞു. എല്ലാതും ഭഗവാന്റെ സൃഷ്ടിയാണെന്ന് നമുക്ക് മനസ്സിലായി. എല്ലാ ഭഗവാന്റേതാണ്. അതുകൊണ്ട് ഇതാണ് എല്ലാം പരിപൂർണമാണെന്നും പറഞ്ഞു. സത്യം പൂർണ്ണമാണ്. അപ്പൊ ഭഗവാനിൽ നിന്ന് ഉത്ഭവിക്കുന്നതെല്ലാം പൂർണ്ണങ്ങളായിരിക്കും. അപ്പൊ എല്ലാതും ആരിൽ നിന്നാണ് ഉത്ഭവിക്കുന്നത്? ഭഗവാനിൽ നിന്നാണ് ഉത്ഭവിക്കുന്നത്. അപ്പൊ നമ്മൾ ഒന്നാമത്തെ മന്ത്രത്തിലേക്ക് പോകുന്നു. ഒന്നാമത്തെ മന്ത്രത്തിന്റെ തുടങ്ങുന്നത്, ഒന്നാമത്തെ മന്ത്രത്തിൽ എന്താണ്? എല്ലാം ഭഗവാന്റെ നിന്നാണ് ഉത്ഭവിക്കുന്നത് പറഞ്ഞു. അപ്പൊ എല്ലാതും ആരുടെ നിയന്ത്രണത്തിൽ തന്നെയാണ്? ഭഗവാന്റെ ഉടമസ്ഥതയിലും നിയന്ത്രണത്തിലും തന്നെയാണ് എല്ലാതും ഉള്ളത് അല്ലെ? അപ്പൊ അതുകൊണ്ട് ഭഗവാനാണ് എന്ത് തീരുമാനിക്കുന്നത്? നമുക്കൊക്കെ എന്തൊക്കെ വേണമെന്ന് തീരുമാനിക്കുന്നത് ആര് തന്നെയാണ്? ഭഗവാൻ തന്നെയാണ്. അപ്പൊ നമ്മള് ആ ഭഗവാന്റെ തീരുമാനത്തിനനുസരിച്ചായിരിക്കണം നമ്മൾ എന്ത് ചെയ്യേണ്ടത്? പ്രവർത്തിക്കേണ്ടത് എന്നാണ് ഒന്നാമത്തെ മന്ത്രത്തിൽ പറയുന്നത്. നമുക്ക് നോക്കാം. സമിതം സർവം യത്കിഞ്ച ജഗത്
ഈശോപനിഷത്ത് മന്ത്രം 1. അതിനു മുന്നേ ഇവിടെ പറയട്ടെ. ഈശോപനിഷത്തിന് 5 ഭാഗങ്ങളാക്കിയിട്ട് നമുക്ക് തിരിക്കാം. ഒന്നാമത്തത് ധ്യാനമന്ത്രം. ഒറ്റയ്ക്ക് ധ്യാനമന്ത്രം 1 മുതൽ 3 വരെ ഭഗവാനുമായിട്ട് യോജിച്ച് ജീവിക്കുക. അത് ഒരു ഗ്രൂപ്പായിട്ട് പറയുന്നതാണ് ഭഗവാനുമായിട്ട് യോജിച്ച് ജീവിക്കുന്നത്. 4 മുതൽ 8 വരെയുള്ളത് ആത്മീയ കാഴ്ചപ്പാടിലൂടെ ഈശ്വരനെ മനസ്സിലാക്കുന്നതിനെ കുറിച്ച്. 9, 11 ശരിയും തെറ്റും വിദ്യ ഈശ്വരനെ മനസ്സിലാക്കുന്നത് നമുക്ക് എടുക്കുമ്പോ പറയാം. 14, 12, 13, 14 ഉപാസന, ശരിയും തെറ്റും ഉപാസനയെ കുറിച്ച്, ആരാധനയെ കുറിച്ച്. 15 മുതൽ 18 വരെ ഭഗവാനോടുള്ള പ്രാർത്ഥന, സ്വയം വെളിപ്പെടുത്താൻ ഈശ്വരനോട് പ്രാർത്ഥിക്കുന്നത്. അങ്ങനെയാണ് ഈ 18 മന്ത്രങ്ങള് വരുന്നത്. ഒന്നാമത്തെ മന്ത്രം ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഈശാവാസ്യമിതം സർവം യത്കിഞ്ച ജഗത്യാം ജഗത് തേന ത്യക്തേന ഭുഞ്ജീത മാ കൃതാ കസ്യ സിദ്ധനം. ഈശാവാസ്യമിതം സർവം യത്കിഞ്ച ജഗത്യാം ജഗത് തേന ത്യക്തേന ഭുഞ്ജീത മാ കൃതാ കസ്യ സിദ്ധനം. ചൊല്ലാം. ഈശാവാസ്യമിദം സർവം ഈശാവാസ്യമിദം സർവം. അപ്പൊ ഈശാവാസ്യമിതം സർവം യത്കിഞ്ച ജഗത്യാൻ ജഗത് തേന തെക്തേന ഭൂഞ്ചീത മാകൃത കസ്യ സിദ്ധനം. അതായത് ഇവിടെ എന്താ പറയുന്നത്? പ്രപഞ്ചത്തിലുള്ള സർവചരാചരങ്ങളും ഈശ്വരന്റെ ഉടമസ്ഥതയിലുള്ളതും ഈശ്വരനാൽ നിയന്ത്രിക്കപ്പെട്ടതുമാണ്. അതുകൊണ്ട് ഒരുവൻ തനിക്കായി നീക്കി വയ്ക്കപ്പെട്ട അർഹമായ വസ്തുവകകൾ മാത്രം സ്വീകരിക്കുക, മറ്റുള്ളവരുടെ ധനം ആശിക്കരുത്. ഒന്നാമത്തെ മന്ത്രത്തിൽ എന്താ പറഞ്ഞു തരുന്നത്? ഈ പ്രപഞ്ചത്തിൽ എല്ലാ ചരാചരങ്ങളും ആരുടെ ഉടമസ്ഥതയിലുള്ളതും ആണ്? ഭഗവാന്റെ ഉടമസ്ഥതയിലുള്ളതാണ്, ഭഗവാനാൽ നിയന്ത്രിക്കപ്പെടുന്നതാണ്. അപ്പൊ എല്ലാത്തിന്റെയും ഉടമസ്ഥാവകാശം ഭഗവാനാണ്. എല്ലാരെയും നിയന്ത്രിക്കുന്നത് ആര് തന്നെയാണ്? ഭഗവാൻ തന്നെയാണ്. അപ്പൊ അതുകൊണ്ട് ഓരോരുത്തർക്കും അവരവർക്കായി നീക്കി വെക്കപ്പെട്ടത് മാത്രം നമ്മൾ സ്വീകരിക്കുക, മറ്റുള്ളവരുടെ ധനം ആശിക്കാനായിട്ട് പാടില്ല എന്നുള്ളതാണ് ഒന്നാമത്തെ മന്ത്രത്തിൽ പറയുന്നത്. ഈശാവാസം ഇത് ആദ്യത്തെ മന്ത്രത്തിൽ പറയുന്നത് പ്രപഞ്ചത്തിലുള്ള സർവ്വചരാചരങ്ങളും ഭഗവാന്റെ ഉടമസ്ഥതയിലും നിയന്ത്രണത്തിലും ഉള്ളതാണ്. അപ്പൊ അതുകൊണ്ട് നമ്മൾ ഓരോരുത്തരും നമുക്കായി നീക്കി വെക്കപ്പെട്ടത് മാത്രം നമ്മൾ സ്വീകരിക്കണം, മറ്റുള്ളവരുടെ ധനം നമ്മൾ ആശിക്കാൻ പാടില്ല എന്നുള്ളതാണ് ഒന്നാമത്തെ മന്ത്രത്തിൽ പറയുന്നത്. അതായത് നമ്മളെ വീട്ടില് നമ്മളൊരു 3-4 മക്കളുണ്ടെന്ന് വെച്ചാല് ഇപ്പൊ അമ്മ എന്ത് ചെയ്യും? നമുക്ക് 4 പ്ലേറ്റ് നിരത്തി വെച്ചിട്ട് 4 പേർക്കും ഭക്ഷണം ഇട്ട് വെക്കും, കഴിക്കാനായിട്ടുള്ള ഭക്ഷണം. നമ്മളെ പ്ലേറ്റ് നമുക്ക് എടുക്കാന്നല്ലാതെ അപ്പുറത്തുള്ള ആളുടെ പ്ലേറ്റ് നമ്മൾ എടുത്തു കഴിഞ്ഞാൽ നമുക്ക് എന്ത് കിട്ടും? തല്ല് കിട്ടും, അല്ലെ? അത് തന്നെയാണ് ഇവിടെ പറയുന്നത്. നമുക്ക് ഓരോരുത്തർക്കും ഓരോ വിഹിതം ഭഗവാൻ നീക്കി വെച്ചിട്ടുണ്ട് നമുക്ക്. അതായത് ഇപ്പൊ ഒരു അമ്മയുടെ 4 മക്കൾ എന്ന് പറഞ്ഞാൽ ഇപ്പൊ നമ്മൾ 4 മക്കൾ കൂട്ടാം. പക്ഷെ ഭഗവാന്റെ മക്കൾ എന്ന് പറയുമ്പോൾ ഒന്ന് മനുഷ്യരായിരിക്കാം, 2 പക്ഷികളായിരിക്കാം, മൃഗങ്ങളായിരിക്കാം, ജന്തുക്കളായിരിക്കാം, അല്ലെങ്കിൽ വൃക്ഷങ്ങളായിരിക്കാം. ഇങ്ങനെ ആയിരിക്കും കാറ്റഗറി പോണത്, അല്ലെ? അപ്പൊ 84 ലക്ഷം ജീവാത്മാക്കൾ ഉണ്ട്. ഇതെല്ലാം ആരാണ്? ഭഗവാന്റെ സൃഷ്ടിയാണ് ഇതെല്ലാവരും. അപ്പൊ ഈ പറഞ്ഞ ഓരോരുത്തർക്കും ഭഗവാൻ ഒരു വിഹിതം നീക്കി വെച്ചിട്ടുണ്ട്. അപ്പൊ നമ്മൾ എന്താ ചെയ്യാൻ പാടുള്ളൂ? നമുക്ക് നീക്കി വെക്കപ്പെട്ട അർഹതമായത് മാത്രം നമ്മൾ സ്വീകരിക്കാൻ പാടുള്ളൂ, മറ്റുള്ളവരുടെ ധനം നമ്മൾ ആശിക്കരുത് എന്നാണ് ഇതിൽ പറയുന്നത്, ഒന്നാമത്തെ മന്ത്രത്തിൽ പറയുന്നത്. ക്ലിയർ ആയോ എല്ലാവർക്കും? അപ്പൊ ഒന്നാമത്തിൽ നമുക്ക് എന്താ പറഞ്ഞ, നമുക്ക് ഭഗവാന്റെ നമ്മൾ പറഞ്ഞ എല്ലാ ചരാചരങ്ങളും ഭഗവാന്റെ ഉടമസ്ഥതയിലും നിയന്ത്രണത്തിലുള്ളതാണ്. അപ്പൊ ഓരോരുത്തരും അവർക്ക് നീക്കി വെക്കപ്പെട്ട വസ്തുവകകൾ മാത്രം സ്വീകരിക്കുക, മറ്റുള്ളവരുടെ ധനം ആശിക്കാൻ പാടില്ല എന്നാണ് പറയുന്നത്. വൈദിക ജ്ഞാനം കുറ്റമറ്റതാണ്. കാരണം അത്
ശരിയായ ആത്മീയ ഗുരുശിഷ്യ പരമ്പരയിലൂടെ വന്നിട്ടുള്ളതാണ്. അപ്പൊ നമുക്ക് അറിയാം ഈ ശാസ്ത്രീയമായ അറിവ്, ശാസ്ത്ര അറിവ് നമുക്ക് ആരിൽ നിന്നാണ് കിട്ടിയത്? ഭഗവാനിൽ നിന്ന് ആരംഭിച്ച് ഭഗവാൻ അത് ആർക്ക് പറഞ്ഞു കൊടുത്തു? ബ്രഹ്മാവിന് കൊടുത്തു. ബ്രഹ്മാവ് നാരദ മഹർഷിക്ക് കൊടുത്തു, വ്യാസ മഹർഷിക്ക് കൊടുത്തു. അങ്ങനെ ഒരു പരമ്പരയിലൂടെ, ഗുരുശിഷ്യ പരമ്പരയിലൂടെയാണ് നമുക്ക് എന്ത് കിട്ടിയിരിക്കുന്നത്? ഈ ഒരു ജ്ഞാനം നമുക്ക് കിട്ടിയിരിക്കുന്നത്. അപ്പൊ അതുകൊണ്ട് തന്നെ ഇതെന്താണിത്? കുറ്റമറ്റ ജ്ഞാനമാണെന്ന് പറയാം. ഇത് പിന്നെ അത് എങ്ങനെയാണ് പറഞ്ഞത്? വൈദിക ജ്ഞാനം ഭഗവാനാൽ അരുൾ ചെയ്യപ്പെട്ടതായത് കൊണ്ട് അതിന്റെ ഉറവിടം അപൗരുഷേയമാണ്. അതിന് മനുഷ്യന്മാർക്ക് യാതൊരു ബന്ധവും ഇല്ലതായിട്ട്. കാരണം ഇത് ആരിൽ നിന്ന് വന്നതാണ്? ഭഗവാനിൽ നിന്ന് വന്നതാണിത്. ഭഗവാനാണ് അരുൾ ചെയ്യപ്പെട്ടത്. ഭഗവാനാൽ അരുൾ ചെയ്യപ്പെട്ടത് കൊണ്ട് തന്നെ അത് അപൗരുഷേയമായതാണ്. സാധാരണ വ്യക്തികൾ നൽകിയിട്ടുള്ളതല്ല, ഭഗവാനാൽ ആരാണിത് അരുൾ ചെയ്യപ്പെട്ടതെന്ന് നമുക്ക് പറയാം. ഇത് നമുക്കറിയാം. നല്ല ഭൗതിക ലോകത്തിലെ ജീവാത്മാക്കളുടെ ന്യൂനതകൾ നമ്മൾ പഠിച്ചതാണിത്. തെറ്റുപറ്റുന്നു, മായയ്ക്ക് വശംവദനാകുന്നു, മറ്റുള്ളവരെ വഞ്ചിക്കാനുള്ള പ്രവണതയുണ്ട്, നമ്മുടെ ഇന്ദ്രിയങ്ങള് അപൂർണമായിട്ടുള്ളതാണ്. ഈ 4 ന്യൂനതകളാൽ പരിമിതമാക്കപ്പെടുന്നത് കൊണ്ട് ആ ജീവാത്മാവിന് പരിപൂർണമായ അറിവ് നൽകാൻ കഴിയില്ല. അപ്പൊ നമുക്ക് ഈ 4 ന്യൂനതകൾ ഉള്ളത് കൊണ്ട് തന്നെ നമുക്ക് എന്ത് സാധിക്കില്ല? പരിപൂർണമായിട്ടുള്ള ഒരു അറിവ് നൽകാൻ നമുക്ക് കഴിയില്ല. വേദങ്ങൾ തുടക്കത്തിൽ ഭഗവാനിൽ ബ്രഹ്മാവിന്റെ ഹൃദയത്തിലേക്കാണ് നൽകപ്പെട്ടത്. നമ്മൾ ഭാഗവതത്തിൽ പറയുന്നുണ്ട്, ഫസ്റ്റ് ശ്ലോകം, തേനേ ബ്രഹ്മഹൃദയ ആദി കവിയെ മുഹ്യന്തിയ സൂരയാദ്യം. ഭഗവാൻ ബ്രഹ്മാവിന്റെ ഹൃദയത്തിലേക്കാണ് എന്ത് ചെയ്യുന്നത്? അജ്ഞാനം പകർന്നു കൊടുക്കുന്നത്. ആദ്യത്തെ സൃഷ്ടി എന്ന നിലയിൽ ബ്രഹ്മാവ് പ്രസ്തുത അറിവ് സ്വന്തം പുത്രന്മാർക്കും ശിഷ്യന്മാർക്കും പകർന്നു കൊടുത്തു. അവരാകട്ടെ പിൻതലമുറക്കാർക്കും കൈമാറി. അങ്ങനെ ബ്രഹ്മാവ് എന്ത് ചെയ്യാണ്? ബ്രഹ്മാവിൽ നിന്നും തന്റെ പുത്രന്മാർക്ക്, അവരുടെ ശിഷ്യന്മാർക്ക്, അങ്ങനെ ആ പരമ്പരയിലൂടെയാണ് എല്ലാവർക്കും എന്ത് വരുന്നത്? ഈ ഒരു അറിവ് കൈമാറി വന്നിരിക്കുന്നത്. ഈശ്വരൻ പരിപൂർണനാകിയാൽ അഥവാ അന്യൂനനാകിയാൽ അവിടുന്ന് എല്ലാ നിയന്ത്രണത്തിന് കീഴിലുള്ള ഭൗതിക പ്രകൃതിയുടെ നിയമങ്ങൾക്ക് വശംവദനാകാനുള്ള സാധ്യതയില്ല. അപ്പൊ ഭഗവാൻ പരിപൂർണനാണ്. ഭഗവാൻ പരിപൂർണനായത് കൊണ്ട് തന്നെ അന്യൂനനാണ്, അതായത് ന്യൂനതകൾ ഇല്ലാത്തതാണ് ഭഗവാൻ. അതുകൊണ്ട് തന്നെ ഈ ഭൗതിക പ്രകൃതിയുടെ നിയമങ്ങൾക്ക് വശംവദനാകാനുള്ള സാധ്യത ആർക്കില്ല? ഭഗവാനില്ല. ഭഗവാൻ ഇതിനൊന്നും ഭഗവാനെ ബാധിക്കുന്നില്ല. ജീവനുള്ളതും ജീവനില്ലാത്തതുമായ സർവ്വതും പ്രകൃതി നിയമങ്ങളാലും അന്തിമമായി ഈശ്വര ശക്തിയാലും നിയന്ത്രിതമാണ്. അപ്പൊ എല്ലാ സർവ്വചരാചരങ്ങളും, അത് ജീവനുള്ളതാവാം ജീവൻ ഇല്ലാത്തതാവും, എല്ലാതും ആരുടെ നിയന്ത്രിതമാണ്? ഈശ്വര ശക്തിയാല് പ്രകൃതി നിയമങ്ങളാലും നിയന്ത്രിതമാണ് എല്ലാ ചരാചരങ്ങളും. ഈശോപനിഷത്ത് എന്ന് പറയുന്നത് യജുർവേദത്തിന്റെ ഒരു ഭാഗമാണ്. തൽഫലമായി പ്രപഞ്ചത്തിൽ നിലനിൽക്കുന്ന സകല വസ്തുക്കളുടെയും ഉടമസ്ഥയെ സംബന്ധിച്ച വിവരങ്ങൾ അതിൽ ഉൾക്കൊള്ളുന്നു. അപ്പം ഈശോപനിഷത്ത് എന്ന് പറയുന്നത് യജുർവേദത്തിന്റെ ഒരു ഭാഗമാണ്. അപ്പൊ പ്രപഞ്ചത്തിൽ നിലനിൽക്കുന്ന സകല വസ്തുക്കളുടെയും ഉടമസ്ഥതയെ സംബന്ധിക്കുന്ന വിവരങ്ങൾ ഇതിൽ ഉൾക്കൊള്ളുന്നുണ്ട്. ഉൾക്കൊള്ളുന്നുണ്ട്. അപരാപ്രകൃതി, ഭൗതിക മൂലകങ്ങളായ ഭൂമി, ജലം, അഗ്നി, വായു, ആകാശം, ബുദ്ധി, അഹങ്കാരം എന്നിവയെല്ലാം ഭഗവാന്റെ അധമ ശക്തി അഥവാ ഭൗതിക ശക്തി, അപരാപ്രകൃതിയാണ്. അപ്പൊ നമുക്കറിയാം, നമ്മൾ ഭഗവത്ഗീതയിൽ പഠിച്ചാണുള്ളത്. അതായത് ഭൂമി, ജലം, അഗ്നി, വായു, ആകാശം, മനസ്സ്, ബുദ്ധി, മിഥ്യാഹങ്കാരം, ഇത് അടങ്ങിയതാണ് എന്ത്? ഭഗവാന്റെ ഭൗതിക പ്രകൃതി എന്ന് പറയുന്നത്. അപരാപ്രകൃതി എന്ന് പറയുന്നത് അധമ ശക്തിയാണത് ഭഗവാന്റെ. പരാപ്രകൃതി എന്ന് പറഞ്ഞാല് ജീവാത്മാക്കള്, ഭഗവാന്റെ ഉത്കൃഷ്ട ശക്തി, അതാണ് പരാപ്രകൃതി. ജീവസത്തുകളാണ് എന്തറിയപ്പെടുന്നത്? പരാപ്രകൃതി എന്നും അറിയപ്പെടുന്നത്. ഈ 2 ശക്തികളും ഭഗവാനിൽ നിന്ന് ഉത്ഭൂതമാകുന്നു. പ്രകൃതിയുടേതോ അല്ലാത്തതായി പ്രപഞ്ചത്തിൽ യാതൊന്നുമില്ല. ആകയാൽ സർവ്വതിന്റെയും ഉടമസ്ഥൻ ഭഗവാനാണ്. കൂടെ എല്ലാത്തിനും സൃഷ്ടി ആരാണ് നടത്തുന്നത്? ഭഗവാനിലൂടെയാണ് എല്ലാം ചെയ്യുന്നത്. ഭഗവാനാണ് എല്ലാത്തിന്റെയും നാഥൻ. ഭഗവാനാണ്. ഭഗവാൻ അത് ചെയ്യുന്നത് ആരിലൂടെയാണ്? പ്രകൃതിയിലൂടെയാണ് ഭഗവാൻ ചെയ്യുന്നത്. അതുകൊണ്ട് അപരാപ്രകൃതിയുടേതല്ലാത്തതായിട്ട് ഈ പ്രപഞ്ചത്തിൽ യാതൊന്നുമില്ല. കാരണം എല്ലാത്തിന്റെ ഉടമസ്ഥൻ ഭഗവാനാണ്. പക്ഷെ ഭഗവാൻ ഈ സൃഷ്ടി മുഴുവൻ നടത്തുന്നത് ആരിലൂടെയാണ്? ഈ ഭൗതിക പ്രകൃതിയിലൂടെയാണ് നടത്തുന്നത്. അതുകൊണ്ട് തന്നെ അപരാപ്രകൃതിയുടേതായ അല്ലാത്തതായിട്ട് ഈ പ്രപഞ്ചത്തിൽ യാതൊന്നും തന്നെ ഇല്ല. പരമോന്നത സത്ത, നിരപേക്ഷ സത്ത, നിരപേക്ഷ വ്യക്തിഭാവമായ ദൈവതം ഒരു പരിപൂർണ വ്യക്തിയാണ്. പരമോന്നത സത്ത, നിരപേക്ഷ വ്യക്തിഭാവമായ ദൈവതം ഒരു പരിപൂർണ വ്യക്തിയാണ്. ഒരു മിനിറ്റ് നോക്കട്ടെ എവിടെയാണ്.
പരമോന്നത സത്ത നിരപേക്ഷ വ്യക്തിഭാവമായ ദൈവത്വം ഒരു പരിപൂർണ വ്യക്തിയാണ്. വൈവിധ്യമാർന്ന ശക്തി വിശേഷം കൊണ്ട് അവിടത്തേക്ക് സകലതിനെ ക്രമീകരിക്കുന്നതിന് ആവശ്യമായ പൂർണ്ണവും പരിശുദ്ധമായ ബുദ്ധിശക്തിയുണ്ട്. പരമോന്നത സത്തയെ അഗ്നിയോട് ഉപമിക്കാറുണ്ട്. ചേതനവും അചേതനവുമായ വസ്തുക്കളെല്ലാം അഗ്നിയുടെ ചൂടിനോടും പ്രകാശത്തോടും ഉപമിക്കുന്നു. അപ്പൊ ഇവിടെ എന്താ പറയണത്? പരമോന്നത സത്ത, നിരപേക്ഷ വ്യക്തിഭാവമായ ദൈവതം, ഇത് ഒരു പരിപൂർണ വ്യക്തിയാണ്. അതായത് ഈ പരമോന്നത സത്യത്തെ, പരമമായ സത്യത്തെ നമ്മൾ 3 ഭാവത്തിൽ നമ്മൾ കാണുന്നുണ്ട് അല്ലെ? ബ്രഹ്മമായിട്ടും പരമാത്മാവായിട്ടും ഭഗവാനായിട്ടും. അതില് പരിപൂർണമായ ഭാവം എന്ന് പറയുന്നത് ഏതാണ്? പരിപൂർണ വ്യക്തിയായിട്ട് പറയുന്നത് നിരപേക്ഷ സത്ത, നിരപേക്ഷ വ്യക്തിഭാവ ദൈവത, ഒരു പരിപൂർണ വ്യക്തി. അതായത് ഭഗവാൻ ബ്രഹ്മം, പരമാത്മ, ഭഗവാനെയാണ് നമ്മൾ എന്ത് പറയണത്? പരിപൂർണമായിട്ട് പറയണത്. അതായത് അചിന്ത്യമായിട്ടുള്ള ഐശ്വര്യം, ശക്തി, കീർത്തി, സൗന്ദര്യം, ജ്ഞാനം, വിരക്തി എന്നിവയാൽ പരിപൂർണനാകുമ്പോഴാണ് നമ്മൾ എന്ത് പറയണത്? ആ പരമമായ സത്യത്തിന്റെ പൂർണ്ണത നമ്മൾ പറയണത് ഭഗവത് സാക്ഷാത്കാരത്തിലാണ്. അത് പറയണത് എന്തൊക്കെയാണ്? അചിന്ത്യമായിട്ടുള്ള ഐശ്വര്യം, ശക്തി, കീർത്തി, സൗന്ദര്യം, ജ്ഞാനം, ത്യാഗം. ഇതാണ് പരിപൂർണമായിട്ടുള്ള ആ പരമസത്യത്തിന്റെ ഭാവം എന്ന് പറയുന്നത്, ഭഗവത് സാക്ഷാത്കാരത്തിന്റെ. അഗ്നി ചൂടിന്റെയും പ്രകാശത്തിന്റെയും രൂപത്തിൽ ഊർജം വിതരണം ചെയ്യുന്നത് പോലെ ഈശ്വരൻ അവിടുത്തെ ശക്തികളെ വ്യത്യസ്ത രീതികളിൽ പ്രദർശിപ്പിക്കുന്നു. അപ്പൊ ഭഗവാന്റെ ശക്തികൾ ഭഗവാൻ പല രീതിയിലാണ് പ്രകടിപ്പിക്കുന്നത്. അഗ്നി ചൂടിന്റെ രൂപത്തിലും പ്രകാശത്തിന്റെ രൂപത്തിലും ഊർജം പ്രദാനം ചെയ്യും. അതേപോലെ തന്നെ ഭഗവാന്റെ ശക്തികളെ പല രീതിയിൽ ഭഗവാൻ പ്രകടിപ്പിക്കുന്നു. അവിടുന്ന് അചിന്ത്യമായ ഐശ്വര്യം, കീർത്തി, ശക്തി, സൗന്ദര്യം, ജ്ഞാനം, വിരക്തി എന്നിവയാൽ പരിപൂർണനാണ് ഭഗവാൻ. ഈശ്വരനാണ് എല്ലാ വസ്തുക്കളുടെയും എന്നറിയാനുള്ള ബുദ്ധിശക്തി ഒരുവനുണ്ടായിരിക്കണം. ഈശ്വരനാണ് എല്ലാ വസ്തുക്കളുടെയും ഉടമ എന്നൊരു വീടുണ്ട് കേട്ടോ. ഈശ്വരനാണ് എല്ലാത്തിന്റെയും ഉടമ. ആരാണ്? ഭഗവാനാണ് എന്ന് മനസ്സിലാക്കാനുള്ള ഒരു ബുദ്ധിശക്തി ഒരുവന് ഉണ്ടായിരിക്കണം. ഒരുവൻ തനിക്കായി നീക്കിവെച്ച സ്വന്തം വിഹിതം മാത്രമേ സ്വീകരിക്കാനായിട്ട് പാടുള്ളൂ. അപ്പൊ ഭഗവാൻ തനിക്ക് വേണ്ടി നീക്കിവെച്ചത് എന്തോ അത് മാത്രമേ ആര് സ്വീകരിക്കാൻ പാടുള്ളൂ? ഓരോരുത്തരും സ്വീകരിക്കാനായിട്ട് പാടുള്ളൂ. ഈശ്വരൻ നമുക്കായി ദയാപുരസരം നീക്കിവെച്ച വസ്തുക്കൾ കൊണ്ട് നാം സംതൃപ്തരാകേണ്ടതാണ്. അപ്പൊ നമുക്ക് നീക്കിവെച്ചത് കൊണ്ട് നമ്മൾ എന്ത് വേണം? നമ്മൾ സംതൃപ്തരാകേണ്ടത് അത്യാവശ്യമാണ്. ഉദാഹരണത്തിന് ഒരു വീട്, മരം, ഇരുമ്പ്, സിമന്റ് തുടങ്ങി മറ്റു പല വസ്തുക്കളും ചേർത്ത് നിർമ്മിക്കാവുന്ന. അപ്പൊ നമുക്കൊരു വീട് നിർമ്മിക്കാനായിട്ട് നമുക്ക് കുറെ വസ്തുക്കൾ വേണം. മണ്ണ് വേണം, മരം വേണം, ഇരുമ്പ് വേണം, സിമന്റ് വേണം. അങ്ങനെ കുറെ വസ്തുക്കൾ ചേർത്ത് നമുക്കത് നിർമ്മിക്കാനായിട്ട് സാധിക്കും. അവയൊക്കെ സ്വന്തം പരിശ്രമത്തിലൂടെ ആവശ്യമായ രൂപത്തിലേക്ക് മാറ്റി തീർക്കാൻ മാത്രമേ കഴിയുള്ളൂ. അപ്പൊ നമുക്ക് ഈ ഈശോപനിഷത്തിന്റെ വാക്കിലൂടെ നമ്മൾ ചിന്തിക്കുക. ഈശോപനിഷത്തിന്റെ രീതിയിൽ നമ്മൾ ചിന്തിക്കുമ്പോൾ നമുക്ക് എന്താണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്? ഒരു കാര്യവും നമുക്ക് നിർമ്മിക്കാൻ അറിയില്ല. നമുക്കിതൊന്നും നിർമ്മിക്കാനായിട്ട്, സ്വയം നിർമ്മിക്കാനായിട്ട് മണ്ണ്, മരം, ഇരുമ്പ്, സിമന്റ് ഇതൊക്കെ നമ്മൾ എങ്ങനെയാണ് പറഞ്ഞത്? ഓരോ പദാർത്ഥങ്ങളും സ്വയം നിർമ്മിക്കാൻ നമുക്ക് സാധ്യമല്ല. പക്ഷെ നമുക്ക് സ്വന്തം പരിശ്രമത്തിലൂടെ നമുക്ക് എന്ത് സാധിക്കും? അത് നമുക്ക് ആവശ്യമായ രൂപത്തിലേക്ക് മാറ്റാനായിട്ട് നമുക്ക് സാധിക്കും. അതാണ് നമുക്ക് എന്ത് സാധിക്കുന്നത്? അതിനെ രൂപവൽക്കരണം നടത്തി നമുക്ക് ഇഷ്ടമുള്ള രൂപത്തിലേക്ക് ആക്കാനായിട്ട് നമുക്ക് സാധിക്കും. അപ്പൊ അതുകൊണ്ട് നമുക്ക് എന്ത് അവകാശപ്പെടാൻ സാധിക്കില്ല? അതിന്റെ അവകാശം, ഉടമസ്ഥാവകാശം അവകാശപ്പെടാൻ നമുക്ക് പറ്റില്ല. ഉടമസ്ഥത അവകാശപ്പെടും. ഇപ്പൊ നമ്മൾ ഈ മണ്ണ് ഉപയോഗിച്ച് അല്ലെങ്കിൽ മരങ്ങൾ ഉപയോഗിച്ച് നമ്മൾ എന്ത് നിർമ്മിക്കും? ഒരു വീട് നിർമ്മിക്കും. പക്ഷെ ആ വീടിന്റെ ഉടമസ്ഥാവകാശം ആർക്കും അവകാശപ്പെടാൻ സാധിക്കില്ല, നമുക്ക് പറ്റില്ല. കാരണം നമ്മൾ അത് നിർമ്മിക്കാൻ ഉപയോഗിച്ചിരുന്നത് മുഴുവനും ആരുടെ ഉടമസ്ഥയിലുള്ള വസ്തുക്കൾ തന്നെയാണ്? ഭഗവാന്റെ, ഈ പ്രകൃതിയുടെ വസ്തുക്കൾ തന്നെയാണ് പറയുന്നത്. അപ്പൊ നമുക്ക് ആവശ്യമായ രൂപത്തിലേക്ക് അത് മാറ്റി തീർക്കാൻ മാത്രമേ സാധിക്കുള്ളൂ. അല്ലാതെ ആ വസ്തുവിന്റെ ഉടമസ്ഥത നമുക്ക് അവകാശപ്പെടാനായിട്ട് പറ്റില്ല എന്നാണ് ഇതിൽ പറയുന്നത്. ഈ ഈശോപനിഷത്തിന്റെ രീതിയിൽ നമ്മൾ ചിന്തിക്കുമ്പോൾ നമുക്ക് മനസ്സിലാക്കേണ്ടത്. കമ്മ്യൂണിസം എല്ലാവരെയും പോലെയാണ് എന്ന് വിചാരിക്കുന്നതാണ് എന്ത്? കമ്മ്യൂണിസം. കഴിവുള്ളവർക്ക് അവസരം ലഭിക്കില്ല, പുരോഗമനം കുറവായിരിക്കും, ആളുകൾ ക്ഷാമം നേരിടേണ്ടി വരുന്നു, തൃപ്തിയില്ലാത്ത ജീവിതം നയിക്കുന്നു. ഇതിൽ അത്ര ഇല്ലത്, ഇത് വേറെ ഏതോ നോട്ടിൽ നിന്ന് വന്നിരിക്കുന്നതാണ്. അപ്പൊ അതുകൊണ്ട് ജസ്റ്റ് ഇത് പറഞ്ഞു പോയാൽ മതി. നമുക്ക് എല്ലാവരെയും ഒരുപോലെയാണെന്ന് വിചാരിക്കുന്നതാണ് എന്ത്? കമ്മ്യൂണിസം. കഴിവുള്ളവർക്ക് അവസരം കിട്ടില്ല, പുരോഗമനം കുറവായിരിക്കും. അതായത്
കമ്മ്യൂണിസം എന്ന് വെച്ചാൽ എന്താണ്? എല്ലാവരും ഒരുപോലെയാണെന്ന് കാണാം. അതാണ് കമ്മ്യൂണിസം എന്ന് പറഞ്ഞാൽ. അപ്പൊ എന്താ സംഭവിക്കുന്നത്? അവിടെ കഴിവുള്ളവർക്കൊന്നും അവസരം കിട്ടാതെ പോകും. അപ്പൊ അങ്ങനെയുള്ളാവുമ്പോ ജനങ്ങളുടെ പുരോഗമനം കുറവായിരിക്കും. ആളുകൾക്ക് ക്ഷാമം നേരിടേണ്ടി വരും. ആർക്കും എന്തുണ്ടാവില്ല? അവിടെ തൃപ്തി ഉണ്ടാവില്ല. ക്യാപിറ്റലിസം എന്ന് വെച്ചാല് സ്ഥാനമാനങ്ങൾ ഉള്ളവർക്ക് സമൂഹത്തിൽ എന്ത് കൊടുക്കുന്നു? ഉയർന്ന സ്ഥാനം കൊടുക്കുക. മറ്റു ധനികര് പാവപ്പെട്ടവരെ ചൂഷണം ചെയ്യും. അവിടെ എപ്പോഴും എന്തായിരിക്കും? മത്സരം. അതായിരിക്കും എന്തിൽ നടക്കുന്നത്? ക്യാപിറ്റലിസത്തില് സ്വാധീന ശക്തിയുള്ളവരെ, സ്ഥാനമാനങ്ങളുള്ളവരെ മുന്നിലോട്ട് കൊണ്ടുവരുന്ന ഇതാണ് എന്ത്? ക്യാപിറ്റലിസം. വർണ്ണാശ്രമം എന്ന് വെച്ചാൽ എന്താണ്? വർണ്ണാശ്രമം എല്ലാവരെയും ഭഗവാന്റെ ആവശ്യമായിട്ട് കരുതുന്ന 4 വർണ്ണങ്ങളും 4 ആശ്രമങ്ങൾ, അതാണ് വർണ്ണാശ്രമം എന്ന് പറയുന്നത്. അതിന്റെ ലക്ഷ്യം എന്താണ്? നമുക്ക് ആ പരമമായ ധർമ്മത്തിലേക്ക് എത്താനുള്ള വഴി ഉണ്ടാക്കുക എന്നുള്ളതാണ് എല്ലാ വർണ്ണാശ്രമത്തിന്റെ ഒക്കെ ലക്ഷ്യം. ഇത് വേണ്ട. ഇത് വായിക്കാം. അത് ബുക്കിൽ ഇല്ലാത്തതാണ് കുറച്ച്. ക്ഷത്രിയരാണ് രജോ ഗുണത്തിൽ വർത്തിക്കുന്നത്. ക്ഷത്രിയർ രജോ ഗുണത്തിലാണ്. അവരെ നരദേവങ്ങൾ എന്ന് വിളിക്കുന്നു. ബ്രാഹ്മണർക്ക് നടപ്പിലാക്കാൻ പറ്റാത്ത കാര്യങ്ങൾ ക്ഷത്രിയർ അസ്ത്രം ഉപയോഗിച്ച് നടപ്പിലാക്കുന്നു. ബാക്കിയുള്ള ജീവിവർഗങ്ങൾ അതിന് താഴെ വരുന്നതാണ്. അപ്പൊ ക്ഷത്രിയരും ബ്രാഹ്മണർക്ക് ചെയ്യാൻ പറ്റാത്ത കാര്യങ്ങൾ ചെയ്യുന്നവരാണ് ആര്? ക്ഷത്രിയന്മാര്. അവർക്ക് നടപ്പിലാക്കാൻ പറ്റാത്ത കാര്യങ്ങൾ നടത്തി കൊടുക്കുന്നത്. സസ്യബുക്ക് ആയതുകൊണ്ട് മാത്രം പ്രകൃതി നിയമങ്ങളെ ഭഞ്ജിക്കുന്നത് ഒഴിവാക്കണമെന്ന് കരുതുന്നത് തെറ്റായ ധാരണയാണ്. സസ്യങ്ങൾക്കും ജീവനുണ്ട്. ഒരുവൻ താൻ പരിപൂർണ സസ്യബുക്കാണെന്ന് അഭിമാനിക്കരുത്. അപ്പൊ നമ്മളിപ്പോ പറയാണ് ഞാൻ നോൺ വെജ് കഴിക്കില്ല, ഞാൻ സസ്യബുക്കാണെന്ന് പറഞ്ഞ ഒരിടത്തിൽ നമുക്ക് അവിടെ എന്തില്ല? അഭിമാനിക്കാനായിട്ട് സാധിക്കില്ല. കാരണം സസ്യങ്ങൾക്കും എന്തുണ്ട്? ജീവനുണ്ട്. അപ്പൊ താൻ പരിപൂർണ സസ്യബുക്കാണെന്ന് പറഞ്ഞ് അഭിമാനിക്കാനായിട്ട് ആർക്കും സാധിക്കില്ല എന്ന് പറഞ്ഞ അവിടെ പ്രകൃതി നിയമങ്ങളെ ഭഞ്ജിക്കുന്നത് ഒഴിവാക്കണമെന്ന് കരുതുന്നത് തെറ്റായ ധാരണയാണ്. സസ്യങ്ങൾക്കും എന്തുണ്ട്? ജീവനുണ്ട്. ഭഗവാനെ മനസ്സിലാക്കുവാൻ മതിയായ ബോധം മൃഗങ്ങളിൽ വികസിച്ചിട്ടില്ല. എന്നാൽ മനുഷ്യന് വൈദിക സാഹിത്യത്തിൽ നിന്ന് പാഠം ഉൾക്കൊള്ളാൻ, എങ്ങനെ പ്രവർത്തിക്കുന്ന അറിയാനും അറിവിൽ നിന്ന് ലാഭം സ്വായത്തമാക്കാനും വേണ്ട ബുദ്ധിശക്തിയുണ്ട്. അപ്പൊ മനുഷ്യൻ എന്തുണ്ട്? വേണ്ട ബുദ്ധിശക്തി മനുഷ്യനുണ്ട്. മനുഷ്യന്റെ ബോധവും മൃഗങ്ങളുടെ ബോധവും തമ്മിൽ വ്യത്യാസമുണ്ട്. മൃഗങ്ങളിൽ ബോധം വികസിച്ചിട്ടില്ല. പക്ഷെ മനുഷ്യർക്ക് എന്തുണ്ട്? ഈ ശാസ്ത്രങ്ങൾ മനസ്സിലാക്കാനും നല്ലത് ചെയ്യാനും പ്രവർത്തിക്കാനും ഒക്കെ ഉള്ള ബുദ്ധി ആർക്കുണ്ട്? മനുഷ്യർക്കുണ്ട്. അതിനാൽ മനുഷ്യജന്മം സിദ്ധിച്ചയാൾ പരമപ്രഭുവിന്റെ അതീശത്വം അംഗീകരിക്കുക എന്നത് അനിവാര്യമാണ്. അയാൾ ഭഗവാന്റെ ഭക്തനായി തീരണം. അപ്പൊ അതുകൊണ്ട് തന്നെ മനുഷ്യജന്മം കിട്ടിക്കഴിഞ്ഞാൽ നമ്മൾ എന്ത് വേണം? ഭഗവാൻ അനുസരിക്കണം, ഭഗവാന്റെ ഭക്തനായിട്ട് മാറണം. സകല വസ്തുക്കളും ഭഗവത് സേവനത്തിനായി സമർപ്പിക്കുകയും ഉച്ഛിഷ്ടം പ്രസാദമായി കൈക്കൊള്ളുകയും വേണം. അപ്പൊ നമ്മൾ എന്ത് വേണം? എല്ലാം ഭഗവാന്റെ സേവനത്തിനായിട്ട് സമർപ്പിക്കണം. മാത്രമല്ല ഭഗവാന്റെ ഉച്ഛിഷ്ടം, ആ കാരുണ്യം പ്രസാദമായിട്ട് നമ്മൾ സ്വീകരിക്കുകയും വേണം. തന്റെ ഭക്തന്മാരുടെ കൈകളിൽ നിന്ന് താൻ സസ്യാഹാരങ്ങൾ സ്വീകരിക്കുന്നെന്ന് ഭഗവാൻ ഭഗവത്ഗീതയിൽ പറയുന്നു. പത്രം പുഷ്പം ഫലം തോയം യോമേ ഭക്ത്യ പ്രയച്ഛതി തദഭം ഭക്തിബഹൃത അശ്നാമി പ്രയതാത്മനഃ. അപ്പൊ നമുക്കറിയാവുന്നല്ലേ, ഭഗവാന് പത്രം പുഷ്പം ഫലം തോയം എല്ലാതും ഭഗവാന് സമർപ്പിക്കാം. തന്റെ എല്ലാ ഭക്ഷണവും ഭഗവാന് നിവേദിക്കണം. തുടർന്ന് ഭഗവത് പ്രസാദം എന്ന നിലയ്ക്കോ കരുണ എന്ന നിലയ്ക്കോ അത് കൈക്കൊള്ളണം. ഭഗവാൻ അർപ്പിക്കാതെ ഭക്ഷിക്കുന്നവർ പാപത്തെയാണ് ഭുജിക്കുന്നത്. ഈ പാപത്തിന്റെ ഫലമായി പലതരം യാതനകൾക്ക് അവൻ വിധേയനാകുന്നു. അപ്പൊ ഭഗവാന് അർപ്പിക്കാതെ നമ്മൾ ഭക്ഷിച്ചു കഴിഞ്ഞാൽ നമ്മൾ എന്താണ് ഭുജിക്കുന്നത്? പാപത്തെയാണ് നമ്മൾ ഭുജിക്കുന്നത്. ഭഗവാന്റെ ഉടമസ്ഥാവകാശം അവഗണിക്കുക വഴി അറിഞ്ഞുകൊണ്ട് ചെയ്യുന്ന പ്രകൃതി നിയമ ലംഘനം തന്നെയാണ് പാപത്തിന്റെ മൂല കാരണം. പാപത്തിന്റെ കാരണം എന്താണ്? ഉടമസ്ഥാവകാശം അവഗണിക്കുക ഭഗവാന്റെ. അത് വഴി അറിഞ്ഞുകൊണ്ട് ചെയ്യുന്ന പ്രകൃതി നിയമ ലംഘനം തന്നെയാണ് നമ്മുടെ പാപങ്ങൾക്ക് മൂല കാരണം. ഭഗവാന്റെ വ്യവസ്ഥകൾ അനുസരിക്കാതിരിക്കുന്നത് മനുഷ്യന് നാശം വരുത്തുന്നു. അപ്പൊ നമുക്ക് നാശം വരുത്തുന്നതാണിത്. ഭഗവാന്റെ വ്യവസ്ഥകൾ അനുസരിക്കാതിരിക്കുക എന്ന് പറഞ്ഞാല് നമുക്ക് എന്തുണ്ടാവും? അതില് നാശമാണ് നമുക്ക് സംഭവിക്കുന്നത് എന്നാണ് പറയുന്നത്. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. വഞ്ചാകൽപതരുഭ്യശ്ച കൃപാ സിന്ധോഭ്യവ പതിതാനാം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമഃ. अनंत कोटि वैष्णव वृंद की जय, श्रील प्रभुपाद की जय, गुरुदेव की जय, निताई गौर ब्रह्मानंदे हरि हरि। हरे कृष्णा।
ക്വസ്റ്റ്യൻ ആൻസർ നോക്കാം. ഒന്നാമത്തെ മന്ത്രത്തിൽ എന്താ പറയുന്നത് അപ്പൊ? പ്രപഞ്ചത്തിലുള്ള സർവ്വ ചരാചരങ്ങളും ഭഗവാന്റെ ഭഗവാന്റെ ഉടമസ്ഥയിലാണ്, ഉടമസ്ഥയിലുള്ളതാണ്. നിയന്ത്രണത്തിലുമാണ്. അതുകൊണ്ട് നമുക്ക് മാത്രം ആവശ്യമുള്ളത് മാത്രം നമ്മൾ ആഗ്രഹിക്കുക. അർഹമായ വസ്തുവകൾ മാത്രം സ്വീകരിക്കുക. അതായത് ഈ പ്രപഞ്ചത്തിൽ എല്ലാ ചരാചരങ്ങളും ആരുടെ ഉടമസ്ഥതയിലും നിയന്ത്രണത്തിലുള്ളതാണ്? ഭഗവാന്റെ ഉടമസ്ഥതയിലും നിയന്ത്രണത്തിലുള്ളതാണ്. ഭഗവാൻ ഓരോരുത്തർക്കും ഒരു വിഹിതം നീക്കി വെച്ചിട്ടുണ്ട്. നമ്മൾ അത് മാത്രമേ സ്വീകരിക്കാൻ പാടുള്ളൂ. മറ്റുള്ളവരുടെ ധനം നമ്മൾ ആശിക്കാൻ പാടില്ല. ഇതാണ് ഒന്നാമത്തെ മന്ത്രത്തിൽ പറയുന്നത്. നമുക്ക് ഓരോരുത്തർക്കും ഭഗവാൻ മനുഷ്യർക്ക് നീക്കി വെച്ചിരിക്കുന്നത് എന്താണ്? നമുക്ക് പറയാം പാല് നമുക്ക് വേണ്ടതാണ് അല്ലെ. പശുവാണ് പാല് തരുന്നത്. പശു പാല് കുടിക്കുന്നുണ്ടോ? എന്നിട്ട് ഇല്ല. പശു പാല് നമുക്ക് നീക്കി വെച്ചിട്ട് പശു പുല്ല് തിന്നും, വൈക്കോല് തിന്നും അല്ലെ. പക്ഷെ നമ്മൾ എന്ത് ചെയ്യും? നമ്മള് ആ പാലും കുടിക്കും, പശുവിനെയും കഴിക്കും അല്ലെ. നമ്മള് അപ്പൊ എന്താ ചെയ്യണത്? അവർക്ക് മാറ്റി വെച്ചത് നമ്മളും കഴിക്കും, നമുക്കുള്ളത് നമ്മൾ ആർക്കും കൊടുക്കില്ല, അത് വേറെ. അതിന്റെ കൂടെ നമ്മൾ എന്ത് ചെയ്യും? അവരത് നമ്മൾ കഴിക്കും. അതാണ് നമ്മൾ ചെയ്യുന്നത്. അതാണ് ഇവിടെ പറയുന്നത്. ഭഗവാനാൽ എല്ലാവരും ഭഗവാന്റെ നിയന്ത്രണത്തിലുള്ളതാണ്. നമുക്കായി നീക്കി വെച്ചത് മാത്രമേ നമുക്ക് സ്വീകരിക്കാൻ പാടുള്ളൂ. മറ്റുള്ളവരുടെ നമ്മൾ ആശിക്കാൻ പാടില്ല. ഓരോരുത്തർക്കും പറയുന്നുണ്ട്. ഇപ്പൊ സിംഹത്തിന് എന്താ നീക്കി വെച്ചിരിക്കുന്ന ഭക്ഷണം? സിംഹം അതാണ് കഴിക്കുന്നത്. അപ്പൊ അങ്ങനെ പക്ഷികൾക്കുള്ളത് പക്ഷികൾ കഴിക്കുന്നു. വൃക്ഷങ്ങള് എല്ലാവരും ഓരോരുത്തർക്കും നീക്കി വെച്ചതാണ് എല്ലാവരും ചെയ്യുന്നത്. അത് തെറ്റിക്കുന്നത് ആര് മാത്രമേ ഉള്ളൂ? നിയമം തെറ്റിച്ചു പോണത് നമ്മൾ മാത്രമാണ് നിയമം തെറ്റിക്കുന്നത്. ഭഗവാൻ പറഞ്ഞതനുസരിച്ച് നോക്കുമ്പോ ഭൗതിക ലോകത്തിലെ വൈദിക ജ്ഞാനം കുറ്റമറ്റതാകാൻ കാരണം അതാരിൽ നിന്ന് വന്നിരിക്കുന്നതാണ്? പരമ്പരയിലൂടെ കിട്ടിയതാണ്. ഭഗവാനിൽ നിന്ന് അല്ലെ. ഭഗവാനാണ് ഇതിന്റെ. ഭൗതിക ലോകത്തിലെ ജീവാത്മാക്കളുടെ 4 ന്യൂനതകൾ ഇന്നലെ പറഞ്ഞതാണല്ലേ നമ്മളത്. തെറ്റുപറ്റുന്നു, മായയ്ക്ക് വശംവദനാണ്, മറ്റുള്ളവരെ വഞ്ചിക്കുന്നു, ഇന്ദ്രിയങ്ങൾക്ക് അപൂർണ്ണ. ഭഗവാൻ ആദ്യം വേദോപദേശം നൽകിയത് ആർക്കാണ്? ബ്രഹ്മാവിന്. ഈശോപനിഷത്ത് ഏത് വേദത്തിന്റെ ഭാഗമാണ്? യജുർവേദം. ഈശോപനിഷത്ത് എന്നുള്ള പേര് വരാൻ കാരണം ഈ ഫസ്റ്റത്തെ മന്ത്രത്തിന്റെ ബേസിൽ. ഈശോപനിഷത്ത് എന്ന വാക്ക് ആദ്യത്തെ മന്ത്രത്തിൽ നിന്നാണ് എടുത്തത് കേട്ടോ. ആദ്യത്തെ മന്ത്രത്തിൽ ഈശാവാസമിതം സർവം എന്നതുകൊണ്ടാണ് ഈശോപനിഷത്ത് എന്ന് പറയുന്നത്. പരാപ്രകൃതി അപരാപ്രകൃതി ഏതാണ്? പരാപ്രകൃതി അപരാപ്രകൃതി ഭൂമി, ജലം, വായു, ആകാശം, മനസ്സ്. അതായത് അധമശക്തി, ഭൗതിക അധമശക്തി. കമ്മ്യൂണിസം, ക്യാപിറ്റലിസം, വർണ്ണാശ്രമം അത് നമുക്ക് വേണ്ട. നമ്മളെ ബുക്കിൽ അത്രയും ഡീറ്റെയിൽ ആയിട്ടില്ല. സ്ലൈഡ് ഉണ്ടാക്കിയ മാതാജി നോട്ട് വെച്ച് ചെയ്തതാണ്. അപ്പൊ അതുകൊണ്ട് അത് നമുക്ക് വേണ്ട കേട്ടോ. 26ാമത്തെ ശ്ലോകത്തില് ഭഗവാൻ എന്താ പറഞ്ഞിരിക്കുന്നത്? ഭഗവത്ഗീതയിൽ ഭക്തിയോടും കൂടി ഭഗവാൻ സ്വീകരിക്കും. പത്രപുഷ്പ ഫലം തോയം വ്യോമേ ഭക്തി അല്ലേ. മനുഷ്യരുടെ പാപത്തിന് അല്ലെങ്കിൽ നാശത്തിന് കാരണമാകുന്നത് എന്താണ്? ഭഗവാൻ അർപ്പിക്കാതെ ഭക്ഷിക്കുന്നത് പാപമായി ഭജിക്കുന്നു. ഭഗവാന്റെ ഉടമസ്ഥാവകാശം അവഗണിക്കുക, അവന്റെ വ്യവസ്ഥകൾ അനുസരിക്കാതെ ജീവിക്കുക. എവിടെയാ മാതാജി അത്? ലാസ്റ്റ് പറഞ്ഞു. ലാസ്റ്റ് പറഞ്ഞത്. ലാസ്റ്റ് സ്ലൈഡിൽ പറഞ്ഞത്. സ്ലൈഡിൽ പറഞ്ഞത് അല്ലെ. ബുക്കിൽ കണ്ടോ? എവിടെയാണ്? ലാസ്റ്റില് ഏറ്റവും ലാസ്റ്റിലത്തെ അതിന്റെ മുന്നായിട്ട്. മനുഷ്യരുടെ പാപത്തിന് കാരണമാകുന്നത് ഏറ്റവും ലാസ്റ്റ് പാരഗ്രാഫിന് കുറച്ച് മുന്നായിട്ട്. ഞാൻ ഈ കണ്ടതല്ല. വ്യവസ്ഥകൾ അനുസരിക്കാതിരിക്കുന്നത്, പ്രകൃതിയെ അനുസരിക്കാതിരിക്കുന്നത്. ലാസ്റ്റ് പാരഗ്രാഫ് വായിച്ചേ. ഭഗവാന്റെ ഉടമസ്ഥാവകാശം ഗണിക്കുക വഴി പറഞ്ഞുകൊണ്ട് ചെയ്യുന്ന പ്രകൃതി നിയമന ലംഘനം തന്നെയാണ് പാപത്തിന്റെ മൂലകാരണം. പ്രകൃതിയെ അനുസരിക്കാതിരിക്കുന്നത് അഥവാ ഭഗവാന്റെ വ്യവസ്ഥകൾ അനുസരിക്കാതിരിക്കുന്നത് മനുഷ്യർ നാശം വരുത്തി വെക്കുന്നു. മറിച്ച് ഗൗരവമുള്ള കർമ്മ നിയമങ്ങൾ അറിയുന്ന അനാവശ്യമായ ആസക്തി. ആ പാരഗ്രാഫ്
ലാസ്റ്റത്തെ അല്ലെ, ഭഗവാന്റെ ഉടമസ്ഥാവകാശം അവഗണിക്കുക വഴി അറിഞ്ഞുകൊണ്ട് തന്നെ പാപത്തിന്റെ മൂലകാരണം. ചോദിച്ചത് എന്താണ്? പാപത്തിന് അല്ലെങ്കിൽ നാശത്തിന് കാരണമാകുന്നു. ഓക്കെ. ഭഗവാൻ അർപ്പിക്കാതെ ഭക്ഷിക്കുന്നവൻ പാപത്തെയാണ് ഭക്ഷിക്കുന്നത്. ഈ പാപത്തിന്റെ ഫലമായി പലതരം യാതനകൾക്കും അവൻ വിധേയനാകും. അപ്പൊ നമ്മൾ എന്താണ്? ഭഗവാന്റെ ഉടമസ്ഥാവകാശം അവഗണിക്കുക. അതാണ് നമ്മൾ ചെയ്യുന്ന പ്രകൃതി നിയമ ലംഘനമാണെന്ന് പറയുന്നത്. അതാണ് പാപത്തിന്റെ മൂലകാരണം അല്ലെ. നമ്മൾ ചെയ്യുന്ന നിയമലംഘനമാണിത്. സസ്യാഹാരി ആയാലും എന്താണ് പറഞ്ഞത് ഇവിടെ? സസ്യാഹാരി ആണെങ്കിലും അവിടെ എന്തുണ്ട്? നിയമലംഘനങ്ങൾ. സസ്യങ്ങൾക്കും ജീവനുണ്ട് അല്ലെ. അപ്പൊ നമ്മൾ സസ്യം